हाई फ्रेंड्स वेलकम टू फिजिक्स गुरु अब ई वीडियो नो प्लस वन फिजिक्स चाप्टर 15 वेव्स प्रीवियस ईयर क्वेश्चंस पार्ट 1 डिस्कस ओके अब ऐसा क्वेश्चंस नोक अब नि वीडियो एंतन पा स्किप श्रमिक ई वीडियो ना उद्देशिका प्रीवियस ईयर क्वेश्चंस चेजा ओर चाप्टर इंपॉर्टेंट आईंट्स ऐसी मनसि तरह वेट अब अब पढ़ाने लास्ट वीडियो पर 85-90% अबो ए स्कोर पटू ओके अब वीडियो कड़क अब 2019 चोदा क्वस्टन वेव ट्रावलिंग अलोंग स्ट्रिंग ईस् डिस्क्राइब्ड बाय वाई ऑफ एक्स टी ईक्वल टू 0.005 साइन ऑफ 80x माइनस 3t इन विच द न्यूमेरिकल कॉन्स्टेंट्स आर इन एस आई यूनिट्स देन कैलकुलेट द वेव लेंथ एंड फ्रीक्वेंसी ऑफ द वेव ओके और वेवि ने डिफाइन चेजिटेंगे वाई ऑफ एक्स टी ईक्वल समथिंग देन आ वेवि वेव लेंथ फ्रीक्वेंसी का प्रश्न अब इन केस लास्ट वीडियो पर केस इक्वेशन अब वेवि इक्वेशन अब ना जनरल एक्सप्रेशन ट्रावलिंग वेवि एक्सप्रेशन डिस्प्लेसमेंट रिलेशन वाई ऑफ एक्स टी ईक्वल टू ए साइन ऑफ के एक्स माइनस ओमेगा टी इंप ई रु जनरल इक्वेशन नमुक तक्वेशन कंपेर समयत के वेव नंबर और प्रोपगेशन कॉन्स्टेंट एटी आ मनसूँ अब ओमेगा इज ईक्वल टू 2π ν ओमेगा ओमेगा टी वे इवे आरा 3t अब ओमेगा इज ईक्वल आरुरी दें कंपे के ईक्वल 2π λ नमक वेव नंबर 2π λ अब सब्स्टिट्यूट अब लामडा इज ईक्वल टू आने अब वो 2π/k नमु वेव लेंथ अब लामडा इज ईक्वल टू 2π/k वन अब के नमु कंपिड़ी एत्रा के क्या 80 सब्स्टिट्यूट अब के 80 आने आंसर एत्र वो 0.078 मीटर मार देन सिमिलरली ओमेगा 2π ν आ then nu is equal to omega by 2π omega nu athre kodukku namukku 3/2π nu varu 0.477 hertz aayirukum appo ningalku idu pole ulla questions chodikkarund previous mattoru namukku discuss cheyam appo ingane ulla questions ningal shradhikkanda karyam nu parayunnathu first endu cheyanam thannittulla equation general equation umayi compare cheya adu namukku wave length o frequency o velocity o matte edu ipo traveling wave aano stationary wave aano nokke chodikkarund अब ट्रावलिंग वेव आई केस कारण अब के एक्स माइनस ओमेगा टी टेम अब वो अब नमुक अगले पल एल क्वस्टन नमुक जनरल इतमी एल क्वस्टन आंसर नमुक चाहे पटो दें 2019 चोच्चन कूड़ी ड्रॉ डायग्राम शोइंग द फर्स्ट एंड थर्ड हार्मोनिक्स प्रोड्यूस्ड इन ए क्लोज्ड पाइप राइट द इक्वेशन फॉर द फंडामेंटल फ्रीक्वेंसी इन टर्म्स ऑफ लेंथ ऑफ द पाइप ओके अब फिगर आंसर इतने को फस्ट केस फस्ट मोडिटे केस फिगर क्लोज्ड पाइपा क्यों ओर्मी अवे सेकंड हार्मोनिक थर्ड हार्मोनिक थर्ड हार्मोनिक नमुक अ सेकंड मोडिटे केस फिगर नि वरच पढ़ी इंपॉर्टेंट आयु टॉपिका क्लोज्ड पाइप ओपन पाइप टर्म्स अब फंडामेंटल फ्रीक्वेंसी न्यूस ईक्वल टू 4/L न्यूस ईक्वल टू सॉरी न्यूस ईक्वल टू वि बै 4L क्यों ओर्मी 1/4L इंटू वि आस वह നമ്മുടെ ഫ്രീക്വൻസിന്റെ എക്സ്പ്രഷൻ വരുക അതിന്റെ ഡെറിവേഷനും കാര്യങ്ങളും ചോദിക്കാറുണ്ട് ആ ഭാഗം നോട്ട് ചെയ്യുക അതാണ് 2019 ൽ ചോദിച്ചിട്ടുള്ള മറ്റൊരു ക്വസ്റ്റ്യൻ ദെൻ ഗോയിങ് ടു 2018 ദ ഫണ്ടമെന്റൽ മോഡ് ഓഫ് വൈബ്രേഷൻ ഓഫ് എ സ്ട്രെച്ചഡ് സ്ട്രിംഗ് ഈസ് ഷോൺ ബിലോ ഒരു ഫിഗർ തന്നിട്ടുണ്ട് ഫണ്ടമെന്റൽ മോഡ് ഇതിന്റെ കേസിൽ സ്ട്രെച്ചഡ് സ്ട്രിംഗിന്റെ കേസിൽ ഓക്കെ ട്രാൻസ്വേഴ്സ് വേവിന്റെ കേസിൽ നമുക്ക് തന്നിട്ടുണ്ട് then draw the second and third harmonic second and third harmonics namukku varakanam adu varakam then b question nu parayunnathu oru derivation aanu oru proof aanu cheyyanadhu idinte case le prove that frequencies produced in the string are in the ratio 1:2:3 aa derivation ningal note cheya ipo ee derivation karyangal parayunnilla aa derivation important aanu kaanichu theriyana ee question le kodi okay then third ഒരു പ്രോബ്ലം ഉണ്ട് ആ പ്രോബ്ലം എന്താ നമുക്ക് ചെയ്യേ പറ്റൂ ലെറ്റ് ദ ഫണ്ടമെന്റൽ ഫ്രീക്വൻസി ഈസ് 45 Hz ഫ്രീക്വൻസി തന്നിട്ടുണ്ട് ദെൻ ആൻഡ് ദ ലെങ്ത് ഓഫ് ദ വയർ ഈസ് 87.5 cm ദ ലീനിയർ ഡെൻസിറ്റി ഓഫ് ദ വയർ ഈസ് 4×10⁻²⁻² kg/m ഫൈൻഡ് ദ ടെൻഷൻ ഇൻ ദ സ്ട്രിംഗ് നല്ലൊരു ക്വസ്റ്റ്യനാണ് നല്ലൊരു ഇമ്പോർട്ടൻ്റ് ഒരു ക്വസ്റ്റ്യനാണ് അങ്ങനെ റിപ്പീറ്റ് ആയിട്ട് വന്നില്ലെങ്കിലും ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്ത് നോക്കണം പണിയുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നോക്കാം അപ്പോൾ ഫസ്റ്റ് കേസ് പറഞ്ഞത് സെക്കൻഡ് ഹാർമോണിക്സ് വരക്കണം അതുപോലെ തേർഡ് ഹാർമോണിക്സും ഏതിൻ്റെ കേസിൽ വെച്ചു സ്ട്രെച്ചഡ് സ്ട്രിങ്ങിൻ്റെ വരച്ചു ദെൻ നെക്സ്റ്റ് നമുക്ക് ചെയ്യേണ്ടത് ഏത് കേസിലാണ് ക്ലോസ്ഡ് സോറി സ്ട്രെച്ചഡ് സ്ട്രിങ്ങിൻ്റെ കേസിൽ 1:2:3 ആണെന്നുള്ളതിൻ്റെ പ്രൂഫാണ് നിങ്ങളവിടെ ചെയ്യേണ്ടത് അത് ശ്രദ്ധിക്കുക ദെൻ ലാസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്ത് കണ്ടുപിടിക്കണം
ടെൻഷൻ കണ്ടുപിടിക്കണം. ഫ്രീക്വൻസി തന്നിട്ടുണ്ട് എത്ര, 45 ഹെർട്സ്. രണ്ടും കൂടി കമ്പയർ ചെയ്ത് ചെയ്യാൻ നോക്കുക. ഒരു ഒരു വിൻഡോയിൽ മാത്രമാണ് ഇത് ചെയ്യുന്നത്. ഫ്രീക്വൻസി 45 ഹെർട്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ട്രിങ്ങിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് 87.5 സെൻറ്റിമീറ്റർ, ദാറ്റ് ഈസ് 87.5 × 10⁻²⁻² മീറ്റർ ആണ്. അതുപോലെ ലീനിയർ ഡെൻസിറ്റി തന്നിട്ടുണ്ട്, 4 × 10⁻²⁺ കിലോഗ്രാം പെർ മീറ്റർ എന്ന് പറയുന്ന ലീനിയർ ഡെൻസിറ്റി തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ടെൻഷൻ എത്ര. ഓക്കെ, അപ്പോൾ ഈ ചെയ്യുന്ന സമയത്ത്, നമുക്ക് ടെൻഷൻ ചെയ്യുന്ന സമയത്ത് സ്ട്രെച്ചഡ് സ്ട്രിങ്ങിൻ്റെ കേസിൽ വെലോസിറ്റി ഈസ് ഈക്വൽ ടു സ്ക്വയർ റൂട്ട് ഓഫ് ടി ബൈ മ്യൂ. ഈക്വേഷൻ നമ്മൾ നോട്ട് ചെയ്ത് നോക്കുക. സ്ക്വയർ റൂട്ട് ഓഫ് ടി ബൈ മ്യൂ, അതായത് ടി എന്ന് പറഞ്ഞാൽ ടെൻഷനാണ്, മ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീനിയർ ഡെൻസിറ്റിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, രണ്ട് ഭാഗം സ്ക്വയർ ചെയ്ത് കഴിഞ്ഞാൽ ടി ഈസ് ഈക്വൽ ടു വി സ്ക്വയർ മ്യൂ എന്ന് പറയും അല്ലേ. സ്ക്വയർ റൂട്ട് ഓഫ് സ്ക്വയർ ചെയ്താൽ ഇവിടെ വി സ്ക്വയർ ഉണ്ടാവും, ഇവിടെയാണെങ്കിൽ ടി ബൈ മ്യൂ ഉണ്ടാവും. അങ്ങനെയാണ് ടി സീക്വൽ ആര് വരും, വി സ്ക്വയർ മ്യൂ എന്ന് പറയുന്ന ഇക്വേഷനിലേക്ക് അവിടെ മാറിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ വി സ്ക്വയർ എന്ന് പറയുന്ന നമുക്കറിയാം, സ്ട്രെച്ചർഡ് സ്ട്രിംഗിൽ ഫണ്ടമെൻറ്റൽ ഫ്രീക്വൻസിൻ്റെ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് വി ബൈ ട്വൽവ് ആണ്. ഫണ്ടമെൻറ്റൽ ഫ്രീക്വൻസിൻ്റെ എക്സ്പ്രഷൻ വി ബൈ ട്വൽവ്. അങ്ങനെയാണ് വി സീക്വൽ എന്ത് വരും, ന്യൂ സീറോ ഇൻറ്റു ട്വൽവ്. വി സ്ക്വയർ വരുമ്പോൾ ന്യൂ സീറോ സ്ക്വയർ ഇൻറ്റു 4L² മാറിയിട്ടുണ്ടാവും. മ്യൂ ആണെങ്കിൽ നമുക്ക് തന്നിട്ടുണ്ട്. ഇനി ഈ വാല്യൂസ് അവിടെ സബ്സ്റ്റിറ്റ് ചെയ്താൽ പോരെ, ന്യൂ സീറോ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഇവിടെ ആര് വരും, സ്ക്വയർ ആണ്. ന്യൂ സീറോ സ്ക്വയർ എന്ന് പറയുമ്പോൾ 45² അവിടെ വന്നിട്ടുണ്ടാവും. ദെൻ 4 × 4 × L² അവിടെ ചെയ്തിട്ടുണ്ട്, ഇൻറ്റു മ്യൂ ചെയ്തിട്ടുണ്ട്. അത് കറക്റ്റ് എന്ന് ചെയ്ത് നോക്കുക. അവിടെ ഫൈനൽ ആൻസർ കൊടുത്തിരിക്കുന്നത് 248 ന്യൂട്ടൺ. ഒന്ന് നിങ്ങൾ കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇതാണ് അവിടെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ, ടെൻഷനുമായിട്ട് ബന്ധപ്പെട്ട് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. രണ്ട് ഇക്വേഷൻ കൂടി കമ്പയർ ചെയ്ത് കൊടുത്താൽ മാത്രം നമുക്കിവിടെ ആൻസർ കിട്ടുള്ളൂ. അതാണ് 2018 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ. ദെൻ ഗോയിങ് ടു 2017, എ ട്രാൻസ്വേഴ്സ് ഹാർമോണിക് വേവ് ഈസ് ഡിസ്ക്രൈബ്ഡ് ബൈ വൈ ഇസ് ഈക്വൽ ടു 3 sin of 0.018 x + 36t ആണ്. വേർ എക്സ് ആൻഡ് വൈ ആർ ഇൻ സെൻറ്റിമീറ്റർ, ദ ആംപ്ലിറ്റ്യൂഡ് ഓഫ് ദ വേവ് ഈസ്. പ്രശ്നമൊന്നുമില്ല, കാരണം ഇപ്പോൾ പറഞ്ഞതാണ്. ഇങ്ങനെയുള്ള കേസുകൾ ഒരു ഇക്വേഷൻ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആംപ്ലിറ്റ്യൂഡോ അല്ലെങ്കിൽ ഫ്രീക്വൻസിയോ വേവ് ലെങ്തോ വെലോസിറ്റിയോ ഇതൊക്കെ കാണാൻ പറഞ്ഞു കഴിഞ്ഞാൽ ജനറൽ ഇക്വേഷനുമായിട്ട് കമ്പയർ ചെയ്താൽ നമുക്ക് ചെയ്യാൻ പറ്റും, അത് ചെയ്യാം. ദെൻ ബി ക്വസ്റ്റ്യൻ കൂടി നോക്കാം. ബി ക്വസ്റ്റ്യൻ പറയുന്നത് ഫിഗർ ബിലോ ഷോസ് ദ ഫണ്ടമെൻ്റൽ മോഡ് ഓർ ഫസ്റ്റ് ഹാർമോണിക്സ് ഇൻ എ സ്ട്രെച്ചഡ് സ്ട്രിങ് വെൻ എ സ്റ്റാൻഡിങ് വേവ് ഈസ് ഫോംഡ് ഇൻ ദ സ്ട്രിങ്. ഓക്കെ, ആ ഫിഗർ ഇവിടെ തന്നിട്ടുണ്ട്, ഫണ്ടമെൻ്റൽ മോഡിൻ്റെ ഫിഗർ ഇവിടെ തന്നിട്ടുണ്ട്. ദെൻ നമുക്കിവിടെ ചെയ്യേണ്ട കാര്യം ഫസ്റ്റ് ഹാർമോണിക്സിൻ്റെയും സെക്കൻഡ് ഹാർമോണിക്സിൻ്റെയും ഫിഗർ വരക്കണം, അതുപോലെ അതിൻ്റെ ഫണ്ടമെൻ്റൽ ഫ്രീക്വൻസിയും ചെയ്യുകയാണ് ആ ക്വസ്റ്റ്യൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് കേസ് എന്ന് പറയുന്നത് ആംപ്ലിറ്റ്യൂഡ് കാണുകയാണ് വേണ്ടത്. ആംപ്ലിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ വൈ ഇസ് ഈക്വൽ എ സൈൻ ഓഫ്, ഇവിടെ എ നോക്കിക്കാനൊരു ആൻസർ അറിയാം, 3 ആണ് വരുന്നത്. അപ്പോൾ ഷുവറായിട്ടും ആംപ്ലിറ്റ്യൂഡ് എത്രയായിരിക്കും, 3 സെൻറ്റിമീറ്റർ ആയിരിക്കും. അവിടെ ക്വസ്റ്റ്യൻ സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ആൻസർ 3 സെൻറ്റിമീറ്ററിലേക്ക് പോയിട്ടുണ്ടാവും. ദെൻ ഫസ്റ്റ് ഹാർമോണിക്സിൻ്റെ ഫിഗർ വരച്ച് കഴിഞ്ഞാൽ ഇതുപോലെയാണ് ഫസ്റ്റ് ഹാർമോണിക്സിൻ്റെ ഫിഗർ, കാരണം അത് മിഡിലാണ് പ്ലക്ക് ചെയ്യുന്നത്. ഓക്കെ, അതുകൊണ്ട് വൺ സെഗ്മെൻറ്റ് നോഡ് ആൻഡ് അതർ സെഗ്മെൻ്റ് എന്തായിട്ട് ആൻറ്റി നോഡായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരു ഫിഗർ ആയിരിക്കും അവിടെ നിങ്ങൾ ഫസ്റ്റ് മോഡിൻ്റെ കേസിൽ വരക്കേണ്ടത്. അതിലൊരു ഫണ്ടമെൻ്റൽ ഫ്രീക്വൻസിൻ്റെ എക്സ്പ്രഷൻ വി ബൈ ട്വൽവ്. ജനറൽ എക്സ്പ്രഷൻ എന്താ, എൻ വി ബൈ ട്വൽവ് ആണ്. ഫസ്റ്റ് മോഡാവുന്ന സമയത്ത് എന്ത് ചെയ്താൽ മതി, അവിടെ എൻ ഇസ് ഈക്വൽ 1 കൊടുത്തു കഴിഞ്ഞാൽ വി ബൈ ട്വൽവ് വന്നിട്ടുണ്ടാവും. സെക്കൻഡ് മോഡിൻ്റെ ഫിഗർ ഇങ്ങനെ വന്നിട്ടുണ്ടാവും. ദെൻ സോറി, സെക്കൻഡ് ഹാർമോണിക്സിൻ്റെ കേസിൽ ഇങ്ങനെ വന്നിട്ടുണ്ടാവും. മോദി സെക്കൻഡ് ഹാർമോണിക്സിന് സെക്കൻഡ് മോഡിൻ്റെ കേസിലുള്ള ഫിഗർ ഇതുപോലെ ഉണ്ടാവും. അതുപോലെ എൻ ഇസ് ഈക്വൽ 2 കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആൻസർ ആയിട്ട് വരും 2V/12, ദാറ്റ് ഈസ് 2 ക്യാൻസൽ ചെയ്താൽ ആൻസർ എത്ര, V/L മാറിയിട്ടുണ്ടാവും. അതാണ് 2017 ചോദിച്ചത്. വീണ്ടും ഹാർമോണിക്സ്, നമ്മൾ ക്ലോസർ പൈപ്പ് ഓപ്പൺ പൈപ്പുമായി ബന്ധപ്പെട്ട കാര്യമാണ് 2017 ചോദിച്ചത്. ദെൻ ഗോയിങ് ടു 2016 എന്താണ് നോക്കാം. ഇൻ റെസൊണൻസ് കോളം എക്സ്പെരിമെൻറ്റ് വി ക്യാൻ ഹിയർ മാക്സിമം സൗണ്ട് അറ്റ് എ സെർട്ടൻ ഹൈറ്റ്. നമുക്കറിയാം റെസൊണൻസ് കോളം എക്സ്പെരിമെൻറ്റ് ചെയ്യുന്ന സമയത്ത് സെർട്ടൻ ഹൈറ്റിൽ നമുക്ക് എന്താ ഭയങ്കര സൗണ്ട് ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. ദിസ് ഈസ് ഡ്യൂ ടു ദ ഫിനോമിൻ ഓഫ് റെസൊണൻസ്. അത് ക്വസ്റ്റിനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, റെസൊണൻസ് ആണെന്നുള്ള ആൻസർ നിങ്ങൾ എഴുതണ്ട. ഏ ക്വസ്റ്റിന് തന്നെ, ഷോ ദാറ്റ് ഫോർ എ പൈപ്പ് ക്ലോസ്ഡ് അറ്റ് 1 എൻഡ് ദ ഫ്രീക്വൻസീസ് ആർ ഇൻ ദ റേഷ്യോ ന്യൂ 1:2, 2:2, 3:1, 2:3 ആണെന്നുള്ള കേസിൻ്റെ പ്രൂഫ് അവിടെ നിങ്ങൾ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അതായത് അവിടെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, അവിടെ ക്വസ്റ്റ്യനിൽ 1:2:3 അല്ല വരേണ്ടത്, ക്ലോസ്ഡ് പൈപ്പ് അല്ലേ. അവിടെ ആര് വരണം, 1:3:5 ആണ്. ചെറിയൊരു മിസ്റ്റേക്കാണ്, പ്രിൻറ്റിംഗ് മിസ്റ്റേക്കാണ്. 1:3, കാരണം അത് ക്ലോസ്ഡ് പൈപ്പാണ്. റെസൊണൻസ് കോൾ എക്സ്പെരിമെൻറ്റ് നമ്മൾ ഇപ്രാവശ്യത്തെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് ചോദിച്ചൊരു കാര്യമാണ്, 2019 ഇമ്പ്രൂവ്മെൻറ്റ് എക്സാമിന് ചോദിച്ചൊരു കാര്യം കൂടിയാണ്.
റെസൊണൻസ് കോളം എക്സ്പെരിമെൻ്റ് ഏത് കേസിലാണ് വരിക, നമുക്കറിയാം ക്ലോസ്ഡ് പേപ്പാണ്. അപ്പോൾ 1:3:5 പ്രൂഫ്, പ്രീവിയസ് നമ്മൾ ഇപ്പം തന്നെ ഡിസ്കസ് ചെയ്ത മറ്റൊരു ഇയറിൽ കണ്ടിട്ടുണ്ടായിരുന്നു 1:2, ഈ ക്വസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു 1:2:3. അത് നമ്മുടെ സ്ട്രെച്ചഡ് സ്ട്രിങ്ങിൻ്റെ കേസിലൊരു പ്രൂഫ്, അത് നിങ്ങളത് ചെയ്ത് നോക്കുക. അപ്പോൾ ആ പ്രൂഫ് അവിടെ വരുന്നുണ്ട് എന്നുള്ള കാര്യം അവിടെ നോട്ട് ചെയ്യുക. പ്രൂഫ് ഇവിടെ ചെയ്യുന്നില്ല. ദെൻ ബി ക്വസ്റ്റ് എന്ന് പറയുന്നത് ഓപ്പൺ പൈപ്പ്സ് ആർ പ്രിഫേർഡ് ടു ക്ലോസ്ഡ് പൈപ്പ്സ് ഇൻ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് വൈ. ഓക്കെ, നമുക്കറിയാം മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസിൽ ക്ലോസ്ഡ് പൈപ്പിന് പകരം നമ്മൾ ഓപ്പൺ പൈപ്പാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്, എന്താണ് കാരണം? ഓക്കെ, അപ്പോൾ ഓപ്പൺ പൈപ്പിൻ്റെ കേസിൽ പറയുന്ന സമയത്ത് നമ്മൾ ഹാർമോണിക്സുമായിട്ട് കണക്ട് ചെയ്തിട്ട് പറയുന്നത് ഓപ്പൺ പൈപ്പിന് എന്തുണ്ട് അവിടെ റേഷ്യോ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ 1:2:3:4:5 അങ്ങനെ എല്ലാ നമ്പർ നാച്ചുറൽ നമ്പേഴ്സ് ഒക്കെ അവിടെ പോസിബിളാണ്. പക്ഷേ ക്ലോസ്ഡ് പൈപ്പിൻ്റെ കേസിൽ ഓഡ് ഹാർമോണിക്സും മാത്രമേ വരാറുള്ളൂ എന്നുള്ള കാര്യം ഓർമ്മിക്കുക. ഓഡ് ഹാർമോണിക്സ് മാത്രമേ ക്ലോസ്ഡ് പൈപ്പിൽ അവിടെ അവൈലബിൾ ആയിട്ട് പറ്റുള്ളൂ, ഓഡ് ഹാർമോണിക്സ് മാത്രമേ വരുള്ളൂ. അതുകൊണ്ട് ഓപ്പൺ പൈപ്പ് ആണ് ക്ലോസ്ഡ് പൈപ്പിനേക്കാളും മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. അവിടെ ക്ലോസ്ഡ് പൈപ്പിൽ ഓഡ് ഹാർമോണിക്സ് മാത്രമേ വരുള്ളൂ. പക്ഷേ ഓപ്പൺ പൈപ്പിൽ എല്ലാ ഹാർമോണിക്സും അവിടെ പോസിബിൾ ആണെന്നുള്ള കാര്യം വെച്ചിട്ടാണ് നിങ്ങളുടെ ആൻസർ ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ 2019-2016 വരെയുള്ള ക്വസ്റ്റ്യൻസ് ഇമ്പ്രൂവ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഞാൻ അത് ഇൻക്ലൂഡ് ചെയ്യാതെ വീഡിയോ കുറച്ച് ലെങ്ത് ആവുന്നതുകൊണ്ടാണ് ഇമ്പ്രൂവ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാത്തത്. ഇതേ ക്വസ്റ്റ്യൻസ് തന്നെയാണ് അവിടെ വരുന്നത്. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിച്ച് ചെയ്യാനാൽ വേണമെങ്കിൽ ഡിസ്കസ് ചെയ്യണമെങ്കിൽ അത് ഡിസ്കസ് ചെയ്യാം, പ്രശ്നമൊന്നുമില്ല. പക്ഷേ വീഡിയോ കുറച്ച് ലെങ്ത് ആവുന്നതുകൊണ്ടാണ് ഇമ്പ്രൂവ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഇവിടെ സ്കിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, 2019-2016 വരെയുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഷുവർ ആയിട്ടും അതിന് റിപ്ലൈ തരുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് 2015-2011 വരെയുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ഇല്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, താങ്ക് യു.